ഹായ് ഓൾ, ഞാൻ ആൻവി. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് ജേണൽ സപ്ലൈസിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ്. ആക്ച്വലി ഈ പ്രൊഡക്റ്റ് കിട്ടിയിട്ട് ഒരു 1 വീക്ക് കഴിഞ്ഞിട്ടാണ് എനിക്കിപ്പോൾ ഈ വീഡിയോ എടുക്കാൻ സാധിക്കുന്നത്. സോ പ്രൊഡക്ട്സ് എല്ലാം കിട്ടിയപ്പോൾ തന്നെ ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു ഡിഫക്ട്സ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ നമുക്ക് ഓരോ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽഡ് റിവ്യൂ നോക്കാം. ഇതൊരു ആൽഫബറ്റ് ലെറ്റർ സ്റ്റാമ്പാണ്. അൺബോക്സ് ചെയ്യുന്ന എല്ലാ പ്രൊഡക്ട്സും ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതിനൊരു 263 ആയിരുന്നു റേറ്റ് ഉണ്ടായിരുന്നത്. ഇതുപോലത്തെ ലെറ്റർ സ്റ്റാമ്പ്സ് നമുക്ക് ജേണലിങ്ങിനും അതുപോലെ ക്രാഫ്റ്റിങ്ങിനും ഒക്കെ ഉപയോഗിക്കാം. ഇത് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ വീഡിയോയുടെ അവസാനത്തേക്ക് കാണിച്ചു തരാം കേട്ടോ. എ തൊട്ട് സെഡ് വരെയുള്ള ലെറ്റേഴ്സും ഒപ്പം ഒരു ഇങ്ക് പാഡും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ കിട്ടുന്നുണ്ട്. ഒരു പ്ലാസ്റ്റിക് കേസിലാണ് ഈ ലെറ്റേഴ്സൊക്കെ അറേഞ്ച് ചെയ്ത് വന്നിരിക്കുന്നത്. ഈ പ്ലാസ്റ്റിക് കേസിന് പകരം വുഡൻ കേസസ് വരുന്ന പ്രൊഡക്ട്സും ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതിന് കുറച്ചൊരു റേറ്റ് കൂടും, ഒരു 500 അതിൻ്റെ അടുത്ത് റേഞ്ച് വരുന്നുണ്ട്. അൺബോക്സ് ചെയ്യുന്ന എല്ലാ പ്രൊഡക്ട്സിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് അവിടെ കയറി നോക്കാവുന്നതാണ്. അടുത്ത പ്രൊഡക്റ്റ് ഒരു ഡേറ്റർ സ്റ്റാമ്പാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് 180 രൂപയ്ക്കാണ് ഇത് വാങ്ങിച്ചിട്ടുള്ളത്. ഇതും നമുക്ക് ജേണലിങ്ങിനും അതുപോലെ ക്രാഫ്റ്റിങ്ങിനും ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. ജേണലിങ്ങിലൊക്കെ നമുക്ക് ആ ഡേറ്റും ഇയറും ഒക്കെ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ സ്റ്റാമ്പ്സ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. അതായത് പ്രിൻ്റ് ചെയ്തൊരു ഇഫക്റ്റ് നമുക്ക് കിട്ടും. 2031 വരെയുള്ള ഇയർ സ്റ്റാമ്പിലുണ്ട്. നമുക്ക് ഈ നടുക്ക് കാണുന്ന റോൾസ് മൂവ് ചെയ്തിട്ട് ഈ ഡേറ്റും മന്തും ഇയേഴ്സും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാൻ സിമിലർ പ്രൊഡക്ട്സ് വേറെ ഓൺലൈനിൽ തപ്പിയപ്പം അതിലൊന്നും ഇത്ര ലോങ് ഇയർ നമുക്ക് കിട്ടുന്നില്ല. എല്ലാം 2024 അല്ലെങ്കിൽ 25 എൻഡ് ചെയ്യുന്ന സ്റ്റാമ്പ്സ് ആണുള്ളത്. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് കുറച്ചധികം കാലം 2031 വരെ നമുക്ക് ഈ സെയിം സ്റ്റാമ്പ് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ആൽഫബറ്റ് ലെറ്റർ സ്റ്റാമ്പും അതുപോലെ ഇപ്പോൾ കാണിച്ച ഡേറ്റർ സ്റ്റാമ്പും എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്ന് നോക്കിയിട്ട് നമുക്ക് അടുത്ത പ്രൊഡക്റ്റ് അൺബോക്സ് ചെയ്യാം. ജസ്റ്റ് ഇങ്കിൽ മുക്കിയിട്ട് ഇത് പേപ്പറിലേക്ക് പ്രസ് ചെയ്യാനുള്ള പണിയേ ഉള്ളൂ. നമുക്ക് ഈ മേലെ തന്നിരിക്കുന്ന ബ്ലാക്ക് കളറിൽ കാണിച്ചിരിക്കുന്ന ആൽഫബറ്റ് സിമ്പിൾ നോക്കിയിട്ട് അത് തലതിരിഞ്ഞ് പോകാണ്ട് നമുക്ക് കറക്റ്റായിട്ട് അത് പൊസിഷൻ ചെയ്യാൻ പറ്റും. ശരിക്കും പ്രിൻ്റ് ചെയ്ത് അത്ര പെർഫെക്ഷനിൽ ഓരോ ലെറ്റേഴ്സും നമുക്കിവിടെ സ്റ്റാമ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. എനിക്ക് ഈ പ്രൊഡക്റ്റ് ഒത്തിരി ഇഷ്ടമായി. അടുത്തത് ഡേറ്റർ സ്റ്റാമ്പ് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നോക്കാം. ഞാനിപ്പം ഈ ഇയറും മന്തും ഒന്നും കറക്റ്റായിട്ട് അറേഞ്ച് ചെയ്യുന്നില്ല. ഇപ്പോൾ ഉള്ളതുപോലെ തന്നെ സീൽ ചെയ്ത് കാണിക്കാം. ഇങ്ക് പാഡിൽ നിന്ന് സീലിലേക്ക് മഷിയാക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതും ജസ്റ്റ് പേപ്പറിലേക്ക് പ്രസ് ചെയ്യേണ്ട ആവശ്യം മാത്രമേ വരുന്നുള്ളൂ. ഞാനിപ്പോൾ ഫസ്റ്റ് ടൈം ചെയ്തപ്പം തലതിരിഞ്ഞ് പോയിട്ടുണ്ട്. അപ്പം നമ്മൾ ശരിക്കും നമ്മുടെ ജേണലിലൊക്കെ ചെയ്യുന്നതിന് മുന്നേ റഫായിട്ടൊരു പേപ്പറിലൊന്ന് പ്രസ് ചെയ്ത് നോക്കിയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഇനി നമുക്ക് അടുത്ത പ്രൊഡക്റ്റ് അൺബോക്സ് ചെയ്യാം. ഇത് ഞാൻ ഒത്തിരി ആഗ്രഹിച്ച് വാങ്ങിച്ചൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. കുറേ നാളായി എൻ്റെ കാർട്ടിൽ കിടക്കുന്നുണ്ടായിരുന്നതാണ്. അപ്പോൾ റിസെൻ്റ്ലി ഞാൻ നോക്കുമ്പോൾ ഫ്ലിപ്കാർട്ടിൽ ഈ പ്രൊഡക്റ്റിൻ്റെ റേറ്റ് കുറച്ച് കുറഞ്ഞ് കിടക്കുന്നത് വേണ്ടേ, അതുകൊണ്ട് അപ്പം തന്നെ ഓർഡർ ചെയ്തു. വിൻറ്റേജ് വാഷി ടേപ്സ് ആണിത്. 20 റോൾസ് ഉണ്ട്, എല്ലാം വിൻറ്റേജ് തീംഡ്. ഞാൻ ഓർഡർ ചെയ്യുമ്പം 399 ആയിരുന്നു ഈ വാഷി ടേപ്പ് സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്രൊഡക്റ്റ് അൺബോക്സ് ചെയ്യാം. അടുത്തത് ഒരു ജേണലാണ്. ഒരു സ്പൈറൽ ബൈൻഡഡ് ആയിട്ടുള്ള 144 പേജസ് വരുന്ന നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു നോട്ട്ബുക്കാണ്. 100 GSMs ആണ് ഇതിൻ്റെ പേപ്പേഴ്സ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല കട്ടിയുണ്ട്. നമുക്ക് ഡ്രോയിങ്ങിനായിട്ടും ജേണലിങ്ങിനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പെർഫെക്റ്റ് ബുക്കാണിത്. ഈ ബുക്കിൻ്റെ ഫ്രണ്ട് കവർ ഡിസൈൻ ഒത്തിരി വെറൈറ്റിയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്കപ്പോൾ അതിൽ നിന്നൊക്കെ നോക്കിയിട്ട് ചൂസ് ചെയ്യാവുന്നതാണ്. 199 റുപ്പീസിനാണ് ഞാനിതിപ്പം ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. ഇതൊരു ബൈൻഡർ ക്ലിപ്പാണ്. ഞാൻ നാട്ടിൽ തന്നെയുള്ള ഒരു സ്റ്റേഷനറിയിൽ നിന്നാണ് ഇത് വാങ്ങിച്ചത്. ഒരെണ്ണത്തിന് 20 രൂപയായിരുന്നു. അങ്ങനെ ഞാൻ 2 എണ്ണം വാങ്ങി.
അപ്പോൾ ഇത്രയും പ്രൊഡക്ട്സ് ആണ് നമ്മളിന്ന് അൺബോക്സ് ചെയ്തത്. എല്ലാ പ്രൊഡക്ട്സും തന്നെ നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ചെറിയ രൂപയുടേതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. താങ്ക്സ് ഫോർ വാച്ചിങ്.